ഹേ ഗൈസ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് നമ്മുടെ ചാനലിൽ കൊണ്ടുവന്നിട്ടുള്ള വണ്ടി എന്ന് വെച്ചാൽ ആൾട്ടോ ആണ് ഈ ആൾട്ടോൻ്റെ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട് പക്ഷേ ഈ വണ്ടി ഇപ്പം ഒരു വർഷമായിട്ടുണ്ടാവും ഈ വണ്ടിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ട് അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ വണ്ടി ഫുള്ളി എന്താ പറയുക വേറെ ലെവൽ അപ്ഡേഷൻ വരുത്തിയിട്ട് ഇപ്പോൾ വണ്ടി ഇറക്കിയിക്കാണ് അതായത് കസ്റ്റം ബോഡി കിറ്റ്സൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ വണ്ടി ഇറക്കിയിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഇതിൽ ചെയ്തിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് നോക്കാം നമ്മൾ അന്ന് വീഡിയോ ചെയ്ത ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം അപ്പോൾ അതൊന്ന് കയറി കണ്ടു നോക്കിയാൽ മതി അപ്പോൾ അന്നത്തും ഇന്നത്തെയും അപ്ഡേഷൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം അന്നും ഇന്നുള്ള ഒരു വ്യത്യാസം ആ വീഡിയോ ഉണ്ടാ മനസ്സിലാവും അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോയിൽ ചെക്ക് ചെയ്ത് നോക്കാം അപ്പോൾ ഇതാണ് 2020 മോഡൽ ആൾട്ടോ VS6 വണ്ടിയാണ് ഈ വണ്ടിയിൽ നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഇപ്പോൾ വരുത്തിയിട്ടുണ്ട് അതായത് അന്ന് നമ്മൾ ആ ഒരു വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും അന്ന് ഇപ്പോൾ ഇതിൽ അന്നത്തെ ആ ഒരു വീഡിയോയിലുള്ളതെന്ന് പറയാനായിട്ട് ഈ വീൽസ് തന്നെ ഉള്ളൂ വീൽസ് നമ്മളൊന്നും ചെയ്തിട്ടില്ല വോസിൻ്റെ വീൽസാണ് നമ്മൾ ഈ വണ്ടിയിൽ യൂസ് ചെയ്തിട്ടുള്ളത് 15 വീൽസ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് പിന്നെ മെയിൻ ആയിട്ട് ഈ വണ്ടിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയാനായിട്ട് ഈ വണ്ടിൻ്റെ ഫ്രണ്ട് ബമ്പേഴ്സും ബാക്ക് ബമ്പേഴ്സും അതുപോലെ തന്നെ സൈഡ് സ്കേർട്ട് ബോഡി കിറ്റ് ഓവറോൾ ഈ വണ്ടിയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട് അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫ്രണ്ട് തന്നെ തുടങ്ങാം ഫ്രണ്ട് തന്നെ നോക്കുമ്പോൾ ഒരു MKT ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ബോഡി കിറ്റാണ് ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത് നമ്മൾ കൊല്ലത്ത് സെൻറ്റം കസ്റ്റംസ് എന്നാണ് അവരാണ് ഈ വണ്ടിൻ്റെ ബോഡി കിറ്റ് ചെയ്തിട്ടുള്ളത് എൻ്റെ അറിവിൽ ഈ ഒരൊറ്റ വണ്ടിക്ക് മാത്രം ഈ ഒരു ഡിസൈനിൽ ആൾട്ടോയിൽ ചെയ്തിട്ടുള്ളൂ വേറെ ഏതൊരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക പിന്നെ നമ്മൾ രണ്ട് LED DRS ആഡ് ചെയ്തിട്ടുണ്ട് മെട്രിക്സ് ഇൻഡിക്കേറ്ററോട് കൂടിയുള്ള രണ്ട് LED DRS ആഡ് ചെയ്തിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ മെഷ് ഗ്രില്ല് സെറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ അത്യാവശ്യം നല്ല ലോവറാണ് വണ്ടി നമ്മൾ കസ്റ്റമായിട്ട് ലോവറിങ് സ്പ്രിങ്സ് ചെയ്തിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ സ്റ്റെബിലൈസർ പ്രോക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ഈ വണ്ടിൻ്റെ ആ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് ലോവർ ചെയ്തിട്ടും ആ ഒരു സ്റ്റെബിലിറ്റി വണ്ടിൻ്റെ പോയിട്ടില്ല കംഫോർട്ട് നഷ്ടപ്പെട്ടില്ല അതായത് നമ്മളിതിൽ സ്റ്റെബിലൈസർ പ്രോ എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് അതുകൊണ്ടാണ് പിന്നെ നമ്മൾ നേരെ ഹെഡ്ലൈറ്റിൽ ചേഞ്ച് വരുത്തിയിട്ടുണ്ട് ഇതൊരു 150 വാട്ട്സിൻ്റെ LED ബൾബ്സ് ആണ് ഇപ്പോൾ വണ്ടിയിൽ യൂസ് ചെയ്തിട്ടുള്ളത് നല്ല അടിപൊളി വെളിച്ചമാണ് രാത്രി പിന്നെ അതുപോലെ തന്നെ LED അതായത് ഹെഡ്ലൈറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ഡീക്രോം ചെയ്തിട്ടുണ്ട് LED ഇൻഡിക്കേറ്റേഴ്സ് ചെയ്തിട്ടുണ്ട് പിന്നെ ഈ വണ്ടിൻ്റെ സെൻറ്ററത്തെ ഗ്രില്ല് നമ്മൾ സുസുക്കിൻ്റെ ആ ഒരു ലോഗോ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട് അതായത് ഫുള്ളി നമ്മൾ ചെയ്ത ആ ഒരു കസ്റ്റം ബമ്പർ ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത് പിന്നെ അത്രക്കാണ് വണ്ടിൻ്റെ ഫ്രണ്ടിൽ കാര്യമായിട്ട് പറയാനുള്ള മാറ്റമായിട്ട് പറയാനുള്ളൂ പിന്നെ നേരെ ഈ വണ്ടിൻ്റെ സൈഡ് മിറേഴ്സ് വരികയാണെങ്കിൽ ഒരു M Performance ഇൻസ്പേർഡ് ആയിട്ടുള്ള ഒരു മിറേഴ്സാണ് നമ്മൾ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത് ഗ്ലോസി ഫിനിഷിലാക്കിയിട്ടുണ്ട് പിന്നെ സൈഡ് സ്കേർട്ടും നമ്മൾ എക്സ്ട്രാ ചെയ്തതാണ് അതും കസ്റ്റം മെയ്ഡ് സൈഡ് സ്കേർട്ടാണ് യൂണിവേഴ്സലായിട്ട് ഇപ്പോൾ ആൾട്ടോ സെൻറ്റിൻ്റെയൊക്കെ വരുന്നുണ്ട് ആ ഒരു സ്കേർട്ട് എടുത്തിട്ട് അതിമ കസ്റ്റം ചെയ്തെടുത്താണ് ആ ഒരു സൈഡ് സ്കേർട്ട് എന്ന് പറയാനായിട്ട് പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സ്റ്റിക്കർ വർക്ക്സ് നമ്മൾ ചെയ്തിട്ടുണ്ട് പിന്നെ നേരെ റിയർ സൈഡൊക്കെ വരുമ്പോൾ റിയർ നോക്കുമ്പോൾ ഇതാണ് ഓവറോൾ വണ്ടിൻ്റെ റിയർ എന്നുള്ളൊരു വ്യൂ എന്ന് പറയാനായിട്ട് നേരെ ആ വീൽസിൻ്റെ ആ ഒരു ഉള്ളത്തെ ആ ഒരു ഡ്രമ്മൊക്കെ നമ്മൾ റെഡ് ആക്കിയിട്ടുണ്ട് അപ്പോൾ അതൊക്കെ പ്രത്യേക ഒരു അട്രാക്റ്റീവാണ് ഈ വണ്ടിൻ്റെ ഒരു ലുക്ക് ഓൾവേസ് നോക്കുമ്പോൾ അതും ആ ഒരു വോസിൻ്റെ ഒരു 15 അലോയ്സ് തന്നെയാണ് ഈ വണ്ടിയിൽ യൂസ് ചെയ്തിട്ടുള്ളത് അന്നത്തെ ആ വീഡിയോയിൽ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ വീൽസ് മാത്രം ചേഞ്ച് ആക്കത്തുള്ളൂ അത് നമ്മൾ ചേഞ്ച് ആക്കില്ല അതൊരു ഐഡൻറ്റിറ്റിയാണ് ഈ വണ്ടിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇനി ഈ വണ്ടിയിൽ കളർ ചേഞ്ച് അങ്ങനത്തെ അപ്ഡേഷൻസൊക്കെ വരാണ്ട് അപ്പോൾ അതും നമ്മളൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യും പിന്നെ ഈ വണ്ടിയിൽ നമ്മളൊരു കസ്റ്റം വാൽവെട്രോണിക് എക്സോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് ഞാൻ എങ്ങനെയാണെന്ന് കേൾപ്പിച്ചുതരാം ആ ഇൻറ്റീരിയൽ പോകുന്ന സമയത്ത് നമുക്ക് നോക്കാം വേറെ റിയർ സൈഡിലേക്ക് വരുമ്പോൾ ആ ഒരു കസ്റ്റം ബമ്പേഴ്സാണ് ബാക്കിലുള്ളത് ആ ഒരു കസ്റ്റം ഡിഫ്യൂസറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ ബാക്കിലുള്ള ഒരു ഫേക്ക് എക്സോസ് ചിപ്പാണ് നേരെ നമ്മൾ ഈ വണ്ടിൻ്റെ സെൻറ്ററിലാണ് ഈ വണ്ടിൻ്റെ എക്സോസ് സെറ്റ് ചെയ്തിട്ടുള്ളത് അപ്പോൾ കുറച്ചുകൂടി സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത് പിന്നെ നമ്മൾ ഈ വണ്ടിൻ്റെ കസ്റ്റം അതായത് കമ്പനി എക്സോസ്റ്റ് ഒന്നും ചെയ്യാതെ അതിൽ നിന്നൊരു കസ്റ്റം വാൾവെട്രോണിക് എക്സോസ് നമ്മൾ കസ്റ്റമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു കമ്പനി സൈലൻസറൊന്നും ചെയ്യാതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആ ഒരു എക്സോസ് ടിപ്പ് മാത്രം അവിടെ കൊടുത്തത് പിന്നെ ഒരു ആഫ്റ്റർ മാർക്കറ്റ് സ്പോയിലേഴ്സ് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ആൾട്ടോയിൽ വെച്ച് നോക്കുമ്പോൾ നമ്മൾ കേരളത്തിൽ ഈ ഒരു സ്പെക്കിൽ വേറെ ആൾട്ടോ ഇല്ല എന്ന് തന്നെ പറയാം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യാം അപ്പം ഇതൊക്കെയാണ് ഈ വണ്ടിൻ്റെ പുറത്തുനിന്നുള്ളൊരു ഓവറോൾ ലുക്ക് എന്ന് പറയാനായിട്ട് ഈ വണ്ടിൻ്റെ എഞ്ചിൻ വേസ് നമ്മളൊന്നും ചെയ്തിട്ടില്ല അത് പ്ലാൻ ചെയ്യുന്നുണ്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ അടുത്തൊരു വീഡിയോ തന്നെ ചെയ്യും അപ്പോൾ ഇനി ഇതിൽ അപ്ഡേഷൻസ് വരാണ്ട് ഞാൻ ആ ക്രിസ്ത്യൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ ഇനിയൊരു പാർട്ടും കൂടി വണ്ടിൻ്റെ ചെയ്യേണ്ടി വരും നമ്മൾ വീഡിയോ ഇനി നമ്മൾ ഫ്രണ്ടിൽ കിറ്റ് ഈ കിറ്റ് ചെയ്യുന്നതിന് മുന്നേ വേറൊരു ആഡ് ഓൺ സ്കേർട്ട് പോലൊരു സംഭവം നമ്മൾ സെൻറ്ററിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒരു ക്ലിപ്പ് വേണമെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാം അതിന് ശേഷം ആ ഒരു കിറ്റ് ജസ്റ്റ് ഒരു 2 മാസം യൂസ് ചെയ്തിട്ടുള്ളൂ അതിന് ശേഷം നമ്മൾ നേരെ ഈ ഒരു ഡിസൈനിക്ക് ഫുള്ളി വേറൊരു ബമ്പർ പുതിയൊരു ബമ്പർ എടുത്തിട്ട് ആ ബമ്പറിൽ ചെയ്തെടുത്താണ് ആ കിറ്റ് നമ്മൾ ഊരിച്ചിട്ടുണ്ട് ജസ്റ്റ് ആ ഒരു കിറ്റ് വെച്ച് പിന്നെ ഈ ഒരു കിറ്റിൻ്റെ ഡിസൈൻ കണ്ടപ്പോൾ പെട്ടെന്ന് വെച്ച് ഇത് ചെയ്ത് അത്രേ ഉള്ളൂ അപ്പം നമുക്ക് ഇൻറ്റീരിയൽ പോയിട്ട് അവിടെ നിന്ന് കയറാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം
interior is totally brown and black combination. We have full cheese, hood, seats, and we have a black and brown combination. We have a tachometer. This is a dummy tachometer. That is working. We have a connection with the warranty. We have a wire cutting machine. We have a music system. We have a subwoofer. We have a gear knobs. We have a car. Coffee brown color. That's why the main interior item is not available. But I like the custom valvetronic switch. Now we just have a sound on the gutter. BSX I got cut off iron on the only Gatula. Actually, we have a tuning in the wagon. If you like this video, subscribe to the channel.